പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ കൊള്ള സംഘമായി മാറുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുന്തലത്താഴം യൂണിറ്റ് വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ സെക്രട്ടറി നവാസ് പുത്തൻവീട് അഭിപ്രായപ്പെട്ടു. വാടക കെട്ടിടങ്ങളിൽ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളുടെ മേൽ 18% GST അടിച്ചേൽപ്പിക്കുവാനുള്ള നടപടിയിൽ നിന്നും കേന്ദ്ര ഗവൺമെൻറ് പിന്മാറണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. GST മറവിൽ ചില്ലറ വ്യാപാര മേഖലയെ തകർത്തുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് വരുവാനുള്ള അവസരമാണ് കേന്ദ്ര ഗവൺമെൻറ് വാടക കെട്ടിടത്തിൽ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളുടെ മേൽ 18% നികുതി അടിച്ചേൽപ്പിക്കുന്ന വഴി കോർപ്പറേറ്റുകളെ സഹായിക്കുവാൻ അത് ഉപകരിക്കുകയുള്ളൂ എന്നും ചില്ലറ വ്യാപാര മേഖലയെ തകർച്ച കാരണം വ്യാപാര സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കാത്ത സാഹചര്യമാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത്തരം നടപടികളിൽ ലക്ഷ്യം വയ്ക്കുന്നതെന്നും വ്യാപാര മേഖല തകർന്നാൽ രാജ്യത്തിൻ്റെ തന്നെ സാമ്പത്തിക തകർച്ചയ്ക്ക് അത് വഴിയൊരുക്കുമെന്നും ഇത്തരം നിയമങ്ങൾ വ്യാപാരികളെ ശ്വാസം മുട്ടിക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശൈലിയും ഈണവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഭാഗത്തുനിന്നുണ്ടാകണം യൂണിറ്റ് കമ്മിറ്റിയെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ പുന്തലത്താഴം യൂണിറ്റിൻ്റെ അതോടൊപ്പം തന്നെ നമ്മുടെ കന്നനല്ലൂർ മേഖലയുടെ വനിതാ വിങ്ങിൻ്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ള ശ്രീമതി സിനി ശാന്താൽ ഇന്ന് നമുക്കിവിടെ ആശംസകൾ അറിയിക്കുന്നതിനെക്കുറിച്ചുള്ള ആ മാ വനിതയെ നമ്മൾ ഈ ഒരു അവസരം തന്നെ പ്രവർത്തനം ശക്തമാകുന്നതിന്റെ ഭാഗമായി നമ്മുടെ പതാക കൈമാറി അവരെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പോലും ഈ മേഖലയെ വളരെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് കഴിഞ്ഞ യൂണിറ്റിന്റെ ഒരു വനിതാ വിനിയുടെ രൂപീകരണമാണ് ഇന്ന് നമ്മളിവിടെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇന്ന് നമ്മുടെ ഇവിടെ ഒരു മീറ്റിംഗ് കണ്ണല്ലൂർ മേഖലയിൽ ഒരു വനിതാ വിനിയുടെ രൂപീകരണം നടക്കുകയത് കണ്ണല്ലൂർ വ്യാപാര ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുവാൻ. കേരളത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പോഷക ഘടകങ്ങളായിട്ടുള്ള വിത്തുവിനി, അതോടൊപ്പം തന്നെ വനിതാ വിനി, ഇതിൻ്റെയൊക്കെ പ്രവർത്തനം വളരെ ശക്തമായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലം ജില്ലയിലും വനിതാ വിനിയുടെയും ഒക്കെ യൂണിറ്റ് കമ്മിറ്റികൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പ്രവർത്തനം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള യോഗങ്ങളിൽ വെച്ചുകൂട്ടി ഭാരവാഹികളെ തിരഞ്ഞെടുത്ത് അതിൻ്റെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം
നമ്മുടെ മേഖലയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഒട്ടനവധി പ്രതിസന്ധികളെയാണ് നമ്മളിപ്പോൾ നേരിട്ടുള്ളത്. അത് ഏറ്റവും അവസാനമായി ഒരു ഇരുട്ടടി പോലെ കേന്ദ്ര ഗവൺമെൻറ് വാടക കെട്ടിടത്തിൽ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളുടെ മേൽ 18% GST ഏർപ്പെടുത്തിയ നടപടി ശരിക്കും പറഞ്ഞാൽ വ്യാപാരികളെ കൊള്ളയടിക്കുന്ന ഒരു തീരുമാനമായിട്ടാണ് അതിനെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ്. കാരണം ഒന്ന്, പഞ്ചായത്ത് ലൈസൻസിൽ വർധനവ് വന്നിട്ടുള്ള ഫീസ്, അതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേന വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കളക്ട് ചെയ്തു, യൂണിവേഴ്സിറ്റി ചാർജ് വർധനവ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും അതിനെ അഭിമുഖീകരിച്ചിട്ടുള്ളത്. ഈ മേഖല ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്ന മേഖലയാണ് നമ്മുടെ വ്യാപാര മേഖല. ഓരോ പ്രദേശത്തും ഒരു വ്യാപാര സ്ഥാപനം എടുത്തു നോക്കിയാൽ ഒന്നല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ 5, അങ്ങനെ ആ വ്യാപാര സ്ഥാപനത്തിൻ്റെ വ്യാപ്തി അനുസരിച്ച് ഉള്ള ആളുകൾക്ക് തൊഴിൽ ലഭ്യമാകുന്ന രീതി കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.